1980 മുതൽ ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെ പോളിംഗ് ശതമാനം കൂടി നമുക്കൊന്ന് നോക്കാം. പോളിംഗ് ശതമാനം കുറയുമ്പോൾ അത് ആരെയാണ് തുണച്ചത് എന്നതുകൂടി അറിയണ്ടേ? 1980 കണക്കിതാ വന്നിരിക്കുന്നു. നമ്മൾ ഒരു കുറച്ചേറെ വർഷത്തെ കണക്ക് ഒന്നിച്ചൊന്ന് നോക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1980 പോളിംഗ് എന്ന് പറയുന്നത് 62.16% അന്ന് മേൽക്കൈ LDFനായിരുന്നു. 12 സീറ്റുകളാണ് അന്ന് കേരളത്തിൽ നിന്ന് LDFന് നേടാൻ കഴിഞ്ഞത്. UDF 8 സീറ്റിലും ഒതുങ്ങുന്നതാണ് 1980 നമ്മൾ കാണുന്നത്. 1980 ശേഷം പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പ് 5 വർഷമാകുന്നതിന് മുൻപ് തന്നെ നടന്നു. പ്രേക്ഷകർക്കറിയാം 1984 രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോയി. ആ തെരഞ്ഞെടുപ്പിൽ വലിയ തരംഗമായിരുന്നു അന്ന്. 77.13% പോളിംഗ് രേഖപ്പെടുത്തിയത്. UDFന്റെ ഒരു തരംഗം. 17 സീറ്റുകളിൽ UDF വിജയിക്കുന്നതാണ് അന്ന് നമ്മൾ കാണുന്നത്. LDFന് 3 സീറ്റുകളാണ് 1984 തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതിനുശേഷം 5 വർഷത്തിനപ്പുറം നടന്ന അടുത്ത തെരഞ്ഞെടുപ്പ് 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പോളിംഗ് ശതമാനവും സീറ്റുകളുടെ എണ്ണവും ഏറെക്കുറെ ഒരേപോലെ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. 79.30% വോട്ടുകൾ പോൾ ചെയ്തു. അന്ന് പോളിംഗ് ശതമാനം ഉയർന്നപ്പോൾ UDFന് നേട്ടം 17 സീറ്റുകൾ, LDFന് കോട്ടം 3 സീറ്റുകൾ. 91 നടന്ന തെരഞ്ഞെടുപ്പ് 1991 തെരഞ്ഞെടുപ്പിൽ 73.32% പോളിംഗ്. അന്നും UDF തരംഗം തന്നെയായിരുന്നു. സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. 73.32% പോളിംഗ് നടക്കുമ്പോൾ UDFന് 16, LDFന് 4 എന്ന നിലയിലായിരുന്നു സീറ്റെണ്ണം നിന്നത്. അതായത് പോളിംഗ് ശതമാനത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ, തരംഗം, ഇതൊക്കെ കൂടുതലും ഗുണം ചെയ്തിട്ടുള്ളത് UDFനെയാണ് എന്നുള്ളത് നമ്മൾ ഇക്കാലയളവിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. 1996 ജനവിധി കൂടി നമുക്ക് നോക്കാം. അന്നാണ് കൃത്യമായി ഒരു പൊളിറ്റിക്കൽ വോട്ടിംഗ് എന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനം കാണുന്നത്. അന്ന് 71.11% പോളിംഗ് പെർസെൻറ്റേജ്. UDFനും LDFനും 10 വീതം സീറ്റുകൾ കിട്ടിയ തെരഞ്ഞെടുപ്പ് 1996. അതിനുശേഷം 98 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 70 പോയിന്റ്, അതായത് പോളിംഗ് പെർസെൻറ്റേജ് കുറയുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പോളിംഗ് പെർസെൻറ്റേജ് കുറയുന്നു. അതിൻ്റെ അഡ്വാൻറ്റേജ് പക്ഷേ അന്ന് കിട്ടുന്നത് UDFനാണ്. ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് എന്നേ പറയാൻ കഴിയും. 98 തെരഞ്ഞെടുപ്പിൽ 70.66% വോട്ടുകൾ പോൾ ചെയ്തു. അന്ന് UDFന് 11 കിട്ടുന്നു, LDFന് 9 കിട്ടുന്നു. പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിലും ഇതേ പാറ്റേൺ ആവർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതായത് സീറ്റ് എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകുന്നില്ല, സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്ന രീതിയിൽ നമ്മൾ കാണുന്നു. 99 സമാനമായി 70.19% പോളിംഗ് കാണുന്നു. UDFന് 11, LDFന് 9 എന്ന രീതിയിലാണ് കാണുന്നത്. അതിനുശേഷമാണ്, അതായത് രാജ്യം മുഴുവൻ ഒരു തരംഗം പോലെ ഒരു വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നത് കാണുന്ന 2004 തെരഞ്ഞെടുപ്പ്. 2004 തെരഞ്ഞെടുപ്പിൽ അന്ന് UPA അധികാരത്തിലെത്തിക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ UDFന് കിട്ടിയത് 1 സീറ്റാണ്. NDAക്ക് അന്ന് അക്കൗണ്ട് തുറക്കാൻ കഴിയുന്നു. LDFന് 18 സീറ്റുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞു. LDF, അതായത് ഇടതുപക്ഷം, പുറമേ നിന്ന് പിന്തുണച്ചുകൊണ്ടുള്ള UPA ഒന്നാം സർക്കാരിൻ്റെ പിറവി കാണുമ്പോൾ അതിൽ കേരളത്തിൽ നിന്നുള്ള 18 സീറ്റും നിർണായകമായിരുന്നു. LDFന് 18 സീറ്റ് കിട്ടിയത് 2004. പക്ഷേ 2009 ആകുമ്പോഴേക്കും നേരെ തിരിച്ചടിക്കുകയാണ്. 73.38% അന്ന് പോളിംഗ്. 2. UPA സർക്കാർ അധികാരത്തിലെത്തുന്ന ആ തെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടുന്നു 16 സീറ്റുകൾ. LDFിൻ്റെ സീറ്റെണ്ണം കുറയുന്നു, 4 LDF ചുരുങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. 2009 ശേഷം 2 UPA സർക്കാരുകൾ അധികാരത്തിലിരിക്കുന്നു. അതിനുശേഷം ഒരു UPA വിരുദ്ധ തിരംഗം രാജ്യത്ത് മുഴുവൻ ഉണ്ടാകുന്നു. NDA സർക്കാർ അധികാരത്തിലേക്ക് വരുന്ന 2014 തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നു കേരളത്തിലെ പോളിംഗ് എന്നുകൂടി നോക്കാം. 2014 കേരളത്തിൽ 73.94% പോളിംഗ്. അപ്പോഴും UDFന് എഡ്ജ് കിട്ടുന്നു. 12 സീറ്റുകൾ UDF നേടുന്നു. LDF 8 സീറ്റിൽ ഒതുങ്ങുന്നു. അതാണ് 2014 സംഭവിച്ചത്. 2014 പോളിംഗ് ശതമാനം 4% ഉയർന്നത് നമ്മൾ കാണുകയാണ്. 2019 ആ പോളിംഗ് ശതമാനത്തിൽ ഉയർച്ചയുണ്ടായപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് ഗുണമായത് UDFനായിരുന്നു. അതൊരു തരംഗമായിരുന്നു. 77.84% പോളിംഗ് നടന്നു. അപ്പോൾ UDFന് 19 സീറ്റുകളും LDFന്, അതായത് CPIMന് മാത്രം ഒറ്റ സീറ്റ് ആലപ്പുഴയിലും കിട്ടുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ പോളിംഗ് ശതമാനത്തിലെ അന്തരം എന്ന് പറയുന്നത് അങ്ങനെയൊരു കണക്ക് ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞത് ഈ കാത്തുനിന്ന് മുഷിഞ്ഞ ആളുകൾ തിരിച്ചു പോയത് കൊണ്ടാണോ, അതോ ചൂടായത് കൊണ്ടാണോ, അതോ പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണോ എന്നറിയാൻ കുറച്ചുകൂടി കൂട്ടലും കിഴിക്കലും വേണ്ടിവരും. കാരണം സാധാരണ ഉപയോഗിച്ചു വരുന്ന സമ്പ്രദായങ്ങൾ കൊണ്ടുള്ള കണക്ക് കൂട്ടലുകളിലും ചിലയിടങ്ങളിൽ ചില കാര്യങ്ങളിൽ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും പാർട്ടികൾക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ June 4 കാത്തിരുന്നേ മതിയാകൂ. പോളിംഗ് ശതമാനത്തിൽ വന്നിരിക്കുന്ന ഈ വലിയ കുറവ് അത് ആർക്കെങ്കിലും ഗുണമാകുമോ എന്നറിയാൻ, സാമ്പ്രദായിക രീതിയിലാണെങ്കിൽ അത് LDFന് ഗുണമാകണം, അല്ലെങ്കിൽ NDA വരണം, അല്ലെങ്കിൽ UDFന് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് പോകണം. പക്ഷേ ഇക്കുറി അങ്ങനെ ആകുമോ എന്നുള്ളത് അറിയാൻ, അങ്ങനെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം പല ഘടകങ്ങളും മാറിയിട്ടുണ്ട്, പല വോട്ടിംഗ് പാറ്റേണുകളും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് June 4 കാത്തിരുന്നേ മതിയാകും.